ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. കൂട്ടുകാർക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തനി നാടൻ റെസിപ്പി ആയിട്ടാണ്. ചകക്കുരു മുരിങ്ങക്കായും ചെമ്മീനും മാങ്ങയും ചേർത്ത് കറി വെച്ചാൽ എങ്ങനെയുണ്ടാവും? അടിപൊളിയായിരിക്കില്ലേ? ഇറച്ചി മീനൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഇടയ്ക്ക് നമ്മൾ ചില കറികൾ ട്രൈ ചെയ്ത് നോക്കാറില്ലേ? അത്തരത്തിലൊരു കറിയാണിത്. കൂട്ടത്തിൽ കുറച്ച് ഉണക്കമീൻ വറുത്തതോ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നോട് പറയുകയും വേണം. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ 10-12 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇത് കഷ്ണങ്ങളാക്കാതെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, കാരണം ചക്കക്കുരുവിന് വലിപ്പം കുറവായതുകൊണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് ഒന്ന് കുക്കറിൽ 3 വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളക് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകം, 2-3 ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മുടെ കുക്കറിൽ വിസിൽ വന്നു തുടങ്ങി. 3 വിസിലാകുമ്പോഴേക്ക് ഓഫ് ചെയ്യാം. ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് ഞാനിവിടെ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇതിലേക്ക് മുറിച്ച് വെച്ച പച്ചമാങ്ങയും മുരിങ്ങക്കായും ഇട്ട് കൊടുക്കാം. അധികം പുളിയില്ലാത്ത പച്ചമാങ്ങയും അതുപോലെ തന്നെ 1 വിരൽ വലിപ്പത്തിൽ മുറിച്ചെടുത്ത മുരിങ്ങക്കായാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേണ്ടത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. ഇതുകൂടെ ചേർത്ത് നമ്മൾ പതിവ് പോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ഇലയിലേക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇവിടെ 2-3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചതച്ചെടുത്ത കുറച്ച് ജിഞ്ചർ ഗാർലിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്കിത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കാരണം ആവി അടിച്ചിട്ടാന്ന് തോന്നുന്നു. എൻ്റെ ക്യാമറയുടെ ലെൻസ് ബ്ലേർഡ് വിഷനായി പോയി. എന്തായാലും ഞാനിവിടെ ഇപ്പോൾ ഇട്ട് കൊടുത്ത സാധനങ്ങളിൽ എന്തൊക്കെയാണെന്ന് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ മുരിങ്ങക്കായൊക്കെ വെന്തുടഞ്ഞു പോകും, നമ്മുടെ കറി കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇവിടെ മുരിങ്ങക്കായും മാങ്ങയൊക്കെ പാകത്തിന് വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അധികം വെള്ളം ചേർക്കാതെ മിക്സിയിൽ അരച്ചെടുത്ത അരപ്പാണ്, കാരണം എനിക്കിവിടെ ഒരു സെമി മീഡിയം തിക്ക് ഗ്രേവിയാണ് വേണ്ടത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ഗ്രേവിയിൽ മാറ്റം വരുത്താം. ഇപ്പോൾ ഞാൻ തേങ്ങാരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് തിളപൊട്ടി തുടങ്ങുമ്പോൾ തന്നെ കറി ഇറക്കി വെക്കണം. എന്നിട്ട് വേണം കടുക് വറുക്കാനായിട്ട്. ഒരുപാട് തിളച്ചു പോയാൽ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കാരണം തേങ്ങ അരച്ചതുകൊണ്ട്. കടുക് വറുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, അല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളകില്ല, പകരം ഉണ്ടമുളകാണ്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇതിനിടയിൽ തന്നെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടെ ചേർത്തായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടല്ലോ എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയതെന്ന്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും ഇറച്ചി മീനൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലുള്ളൊരു കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞാനിപ്പോൾ ഇന്നിവിടെ ചെയ്തിരിക്കുന്നത് സ്രാവ് ഉണക്കിയത് ഇടിച്ച് വറുത്തതും വെണ്ടക്ക കടുക് വറുത്തതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.